നമസ്കാരം. എന്തായാലും അപ്പയുടെ ആഗ്രഹം പോലെ മക്കൾ സ്വന്തം കഴിവുകൊണ്ട് രാഷ്ട്രീയത്തിലേക്ക് എത്തുകയാണ് വേണ്ടത് എന്ന തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയാണ് ഉമ്മൻചാണ്ടിയുടെ ഇളയ മകൾ അച്ചു ഉമ്മൻ. താൻ സജീവ രാഷ്ട്രീയത്തിലേക്കില്ല എന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞിരിക്കുന്നു ആ പെൺകുട്ടി. എന്തായാലും നേതാക്കന്മാരുടെ മക്കളൊക്കെ തന്നെ രാഷ്ട്രീയത്തിലേക്ക് വ്യാപകമായി ഇറങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ, അത് കേരള രാഷ്ട്രീയത്തിലായാലും ഇന്ത്യൻ രാഷ്ട്രീയത്തിലായാലും, താൻ രാഷ്ട്രീയത്തിലേക്ക് ഇല്ല, സജീവ രാഷ്ട്രീയത്തിലേക്ക് താൻ ഇല്ല എന്ന് പറയാനുള്ള ഒരു തൻ്റെടം അവർ കാണിച്ചിരിക്കുന്നു എന്നതാണ് ഇതിൽ നിന്ന് മനസ്സിലാകുന്നത്. ഇതോടുകൂടി ഉമ്മൻചാണ്ടിയുടെ മകൻ ചാണ്ടി ഉമ്മൻ തന്നെ UDFൻ്റെ സ്ഥാനാർത്ഥിയായി പുതുപ്പള്ളിയിൽ മത്സരിക്കും എന്ന കാര്യം ഏതാണ്ട് ഉറപ്പായിരിക്കുന്നു. മറിയ ഉമ്മൻ്റെ കാര്യം വ്യക്തമല്ല, അവരും മത്സരിക്കും എന്ന് തോന്നുന്നില്ല. പിന്നെ കഴിഞ്ഞ ദിവസം കെ സുധാകരൻ പറഞ്ഞതുമായി ബന്ധപ്പെട്ട് മക്കളാരെങ്കിലും കടന്നു വരും, തീർച്ചയായിട്ടും ആര് വന്നാലും KPCC അംഗീകരിക്കും, അല്ലെങ്കിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ കേരള ഘടകം അത് അംഗീകരിക്കും, UDF അത് അംഗീകരിക്കും തുടങ്ങിയ കാര്യങ്ങൾ അത് പിന്നീട് ചർച്ച ചെയ്യേണ്ട വിഷയമാണ്. ആര് വന്നാലും അംഗീകരിക്കും, ഏത് വിഷയത്തിലും കോൺഗ്രസ്സാണ് കാര്യങ്ങൾ തീരുമാനിക്കുന്നത് എന്ന ഒരു അഭിപ്രായമാണ് കഴിഞ്ഞ ദിവസം മുസ്ലിം ലീഗ് വെളിപ്പെടുത്തിയത്, അല്ലെങ്കിൽ ലീഗ് പറഞ്ഞത്. ഇവിടിപ്പോൾ സ്ഥാനാർത്ഥി ആരായാലും അത് വ്യക്തമായ ഒരു ഭൂരിപക്ഷത്തോടുകൂടി തന്നെ UDF പുതുപ്പള്ളിയിൽ വിജയിക്കും എന്ന ശുഭ പ്രതീക്ഷയിൽ തന്നെയാണ് UDFഉം കോൺഗ്രസും ഒക്കെ തന്നെ. പിന്നെ CPM സ്ഥാനാർത്ഥി ഇപ്പോൾ റജി സക്കറിയാസ് ആണോ, അല്ലെങ്കിൽ ജെയ്ക്ക് സി തോമസ് ആണോ, അല്ലെങ്കിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കൂടുതൽ ചർച്ചകൾ വേണോ, ഒരു സ്വതന്ത്രനെ മത്സരിപ്പിക്കണോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ അത് LDFഉം CPMഉം തീരുമാനിച്ചുകൊള്ളും. എന്തായാലും അച്ചു ഉമ്മൻ്റെ ഒരു ദൃഢനിശ്ചയം ഈ വിഷയത്തിൽ നമ്മൾ ചിന്തിക്കേണ്ട വിഷയം തന്നെയാണ്. കാരണം ഒരു രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങാനായി ഒരു സാധ്യത തേടി നിൽക്കുന്ന, ഉള്ള ജോലി പോലും കളഞ്ഞ് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങാൻ തയ്യാറായി നിൽക്കുന്ന മക്കളുള്ള ഈ കാലഘട്ടത്തിൽ, നേതാക്കന്മാരുടെ മക്കളുള്ള ഈ കാലഘട്ടത്തിൽ, മക്കൾ രാഷ്ട്രീയം എന്നത് ഒരു യാഥാർത്ഥ്യമായി ഇന്നും നിലനിൽക്കുന്ന ഈ കാലഘട്ടത്തിൽ ഒരു തീരുമാനമെടുക്കാൻ, അല്പം പോലും താമസിക്കാതെ ഒരു തീരുമാനമെടുക്കാൻ അച്ചു ഉമ്മന് സാധിച്ചു എന്നത് ഒരു ചെറിയ കാര്യമായി നമുക്ക് കരുതാനാകില്ല. തീർച്ചയായിട്ടും എന്താണ്, രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുന്നത് മോശമായിട്ടല്ല, പക്ഷേ എന്താണ്, സ്വന്തം കഴിവുകൊണ്ട് വേണം രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങാൻ, അല്ലെങ്കിൽ അച്ഛൻ്റെയോ അല്ലെങ്കിൽ വേണ്ടപ്പെട്ടവരുടെയോ പിന്തുണ കൊണ്ട് അവരുടെ ഒരു ലേബലിൽ അറിയപ്പെടാൻ തീർച്ചയായിട്ടും ആഗ്രഹിക്കുന്നില്ല. ഉമ്മൻചാണ്ടിയുടെ മകൾ എന്ന നിലയ്ക്ക് തന്നെ അറിയപ്പെടാനാണ് താൻ ആഗ്രഹിക്കുന്നത്. പുതുപ്പള്ളി MLA എന്നോ ഒരു മന്ത്രിയെന്നോ അല്ലെങ്കിൽ അത്തരത്തിൽ ഒരു രാഷ്ട്രീയ വനിതാ നേതാവെന്നോ അറിയപ്പെടാൻ താൻ ആഗ്രഹിക്കുന്നില്ല എന്ന കാര്യം കൂടിയാണ് അച്ചു ഉമ്മൻ ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. നമുക്കതിൻ്റെ വിശദാംശങ്ങൾ നോക്കാം. അവർ പറഞ്ഞതും മറ്റു കാര്യങ്ങളും ഒക്കെ തന്നെ ഒന്ന് പരിശോധിക്കാം. ഉമ്മൻചാണ്ടിയുടെ മകളായി അറിയപ്പെടാനാണ് തനിക്ക് ആഗ്രഹമെന്നും സജീവ രാഷ്ട്രീയത്തിലേക്ക് താൻ ഇറങ്ങുന്നില്ല എന്നുമാണ് ഇപ്പോൾ അച്ചു ഉമ്മൻ വെളിപ്പെടുത്തിയിരിക്കുന്നത്. അപ്പ കഴിഞ്ഞാൽ ചാണ്ടിയാണ് കുടുംബത്തിലെ രാഷ്ട്രീയക്കാരൻ, മക്കൾ സ്വന്തം കഴിവുകൊണ്ട് രാഷ്ട്രീയത്തിൽ വരണമെന്നായിരുന്നു അപ്പയുടെ നിലപാട്. തൻ്റെ പേരിനെ ചുറ്റിപ്പറ്റിയുള്ള ചർച്ചകൾ അവസാനിപ്പിക്കണം എന്നുകൂടിയാണ് ഇപ്പോൾ അച്ചു ഉമ്മൻ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഇതോടെ പുതുപ്പള്ളിയിലെ സ്ഥാനാർത്ഥി ആരായിരിക്കും എന്ന ചോദ്യത്തിനും കൃത്യമായി വ്യക്തത വരുത്തിയിരിക്കുന്നു. ഇവരുടെ സഹോദരൻ ചാണ്ടി ഉമ്മൻ തന്നെ ആയിരിക്കും പുതുപ്പള്ളിയിലെ UDF സ്ഥാനാർത്ഥി എന്ന കാര്യം കൂടി പറയാതെ പറഞ്ഞുകൊണ്ടാണ് അച്ചു ഉമ്മൻ ഇക്കാര്യങ്ങൾ വെളിപ്പെടുത്തിയത്. താൻ വിദേശത്ത് കുടുംബവുമായി സെറ്റിൽഡ് ആയാളാണെന്നും സ്വപ്നത്തിൽ പോലും ആലോചിക്കാത്ത കാര്യമാണ് ഇപ്പോൾ പറഞ്ഞു കേൾക്കുന്നതെന്നുമാണ് അച്ചു പറയുന്നത്. ഇത്രയും നാൾ ജീവിച്ചത് ഉമ്മൻചാണ്ടിയുടെ തണലിലാണ്. ഇനി അങ്ങോട്ടും അദ്ദേഹത്തിൻ്റെ മകളായി മാത്രം ജീവിക്കാനാണ് തനിക്ക് ആഗ്രഹം. തനിക്ക് സജീവ രാഷ്ട്രീയത്തിലേക്ക് വരാൻ യാതൊരു ഉദ്ദേശവുമില്ല എന്ന കാര്യമാണ് അവർ പറഞ്ഞത്. അതുപോലെ KPCC അധ്യക്ഷൻ കെ സുധാകരൻ പറഞ്ഞ കാര്യങ്ങൾ, അദ്ദേഹത്തിൻ്റെ അഭിപ്രായം മാത്രമാണ്, ഇത്തരം കാര്യങ്ങൾ പാർട്ടി തീരുമാനിക്കുന്ന കീഴ്വഴക്കമാണ് കോൺഗ്രസിൽ ഉള്ളത്, അത് താൻ കാലങ്ങളായി കാണുന്നതാണ്, അപ്പ പറഞ്ഞു കേട്ടിട്ടുണ്ട്. കോൺഗ്രസിൽ എല്ലാ കാര്യങ്ങളും പാർട്ടി തന്നെയാണ് തീരുമാനിക്കുന്നത്, അഭിപ്രായങ്ങൾ പലരും പറയും, പലതരത്തിലുള്ള അഭിപ്രായങ്ങൾ പറയാനുള്ള അഭിപ്രായ സ്വാതന്ത്ര്യമൊക്കെ നേതാക്കൾക്കുണ്ട്, പക്ഷേ തീരുമാനിക്കുന്നത് പാർട്ടിയാണ്. പാർട്ടി സംസ്ഥാന ഘടകവും അതുപോലെ തന്നെ ദേശീയ നേതൃത്വവും ACCയും ഒക്കെ ചേർന്നാണ് സ്ഥാനാർത്ഥിയായാലും ശരി, മറ്റ് ചുമതലയുള്ള ആളായാലും ശരി, അവരെയൊക്കെ തന്നെ തീരുമാനിക്കുന്നത് പാർട്ടിയാണ്, ആത്യന്തികമായി പാർട്ടിയാണ്. അഭിപ്രായങ്ങൾ ആർക്കും പറയാം, പാർട്ടി നേതാക്കൾക്ക് പറയാം, KPCC അധ്യക്ഷന് പറയാം, പ്രതിപക്ഷ നേതാവിന് പറയാം, പാർട്ടി MLAമാർക്ക് പറയാം, ആർക്ക് വേണമെങ്കിലും പറയാം, പാർട്ടി പ്രവർത്തകർക്കും പറയാം. കോൺഗ്രസിൻ്റെ ഒരു കീഴ്വഴക്കമനുസരിച്ച് പാർട്ടിയിൽ തീരുമാനിക്കുന്നത് പോലെ തന്നെയാണ് സ്ഥാനാർത്ഥിയെ മുമ്പോട്ട് കൊണ്ടുവരുന്നത്. അത് ചാണ്ടി ഉമ്മൻ തന്നെയാണ് എന്ന വ്യക്തത, പൂർണ്ണമായ വ്യക്തത വരുത്തിയില്ല എങ്കിലും ഭാഗികമായി വ്യക്തത വരുത്തിക്കൊണ്ടാണ് അച്ചു ഉമ്മൻ ഇക്കാര്യങ്ങൾ പറഞ്ഞത്. നമ്മൾ മറ്റൊരു കാര്യം കൂടി ഈ ഒരു വിഷയത്തിൽ ഒന്ന് പരിശോധിക്കേണ്ടതുണ്ട്. കാരണം ഒരു സാധ്യത, ഇപ്പോൾ അച്ഛൻ്റെ മരണവുമായി ബന്ധപ്പെട്ട ഒരു സാധ്യത രാഷ്ട്രീയത്തിലേക്ക്, സജീവ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങാനും അത്തരം ഒരു അവസ്ഥയിൽ തീർച്ചയായിട്ടും അനുകൂല ഘടകമായി ഒരു തെരഞ്ഞെടുപ്പ് വരാനുമുള്ള സാധ്യതകൾ ഉണ്ടായിട്ടും
അതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ എന്താണ് ഉള്ള ജോലി കളഞ്ഞിട്ട് അല്ലെങ്കിൽ വലിയ ഉദ്യോഗത്തിൽ ഇരുന്നിട്ട് രാഷ്ട്രീയത്തിലേക്ക് പോകുന്നവരുണ്ട്. എന്താണ് പലതരത്തിൽ രാഷ്ട്രീയത്തിലേക്കൊന്ന് പ്രവേശിച്ച് ഒരു MLA അല്ലെങ്കിൽ ഒരു മന്ത്രിയോ ആകാൻ അല്ലെങ്കിൽ വെറും ഒരു രാഷ്ട്രീയക്കാരനെങ്കിലും ആകാൻ ആഗ്രഹിക്കുന്നവരുടെ ഒരു നാട് കൂടിയാണ് കേരളം. അത് നമ്മൾ അല്പം വിമർശനാത്മകമായി പറയുകയാണ് കേട്ടോ. നമ്മൾ അത്തരമൊരു സാധ്യത പലരും തേടുന്നുണ്ട്. അത്തരമൊരു സാധ്യത ഉണ്ടായിട്ടും അത് വേണ്ട എന്ന് വെച്ച് താൻ സജീവ രാഷ്ട്രീയത്തിലേക്കില്ല, താൻ ഉമ്മൻചാണ്ടിയുടെ മകളായി തന്നെ അറിയപ്പെടാൻ ആഗ്രഹിക്കുന്നു, തനിക്ക് ആ ഒരു ലേബൽ മതി, താൻ കുടുംബവുമായി താനൊരു കുടുംബിനി കൂടിയാണ് എന്ന് പറയാൻ കാണിച്ച ആ ഒരു ധൈര്യം. തീർച്ചയായിട്ടും അവർ സജീവ രാഷ്ട്രീയത്തിൽ ഉണ്ടായിരുന്നു, അവർ ഇല്ലാതിരുന്നില്ല. അവർ യൂത്ത് കോൺഗ്രസുമായി ബന്ധപ്പെട്ടും കോൺഗ്രസുമായി ബന്ധപ്പെട്ടുമുള്ള പ്രവർത്തനങ്ങളിലൊക്കെ തന്നെ സജീവമായി പ്രവർത്തിച്ചിരുന്ന വ്യക്തി കൂടിയാണ് അച്ചു ഉമ്മൻ. അപ്പോൾ അവർക്ക് ആ രാഷ്ട്രീയത്തിൻ്റെ വരും വരായികകളെക്കുറിച്ചും രാഷ്ട്രീയ ബോധവും ഒക്കെയുള്ള ഒരു സ്ത്രീയാണ് അവർ. തീർച്ചയായിട്ടും അവർക്ക് അതിൻ്റെ കാര്യങ്ങൾ അറിയാം. എന്നിട്ടും താൻ രാഷ്ട്രീയത്തിലേക്കില്ല എന്ന് ദൃഢനിശ്ചയത്തോടെ പറയാൻ അച്ചു ഉമ്മന് കഴിഞ്ഞു എന്നുള്ളതാണ് ഇതിലെ പ്രധാനപ്പെട്ട ഒരു കാര്യം. ചാണ്ടി ഉമ്മൻ തന്നെ ആയിരിക്കും സ്ഥാനാർത്ഥി, വിജയിക്കുമോ അല്ലെങ്കിൽ പരാജയപ്പെടുമോ എന്നുള്ളത് പിന്നീടുള്ള ഘടകം. എന്തായാലും ഉമ്മൻചാണ്ടിക്ക് മരണശേഷം ഇതിപ്പോൾ ഒരു രാഷ്ട്രീയ ചർച്ചയാക്കുന്നതിൽ നമുക്ക് എന്താണ് വലിയ താല്പര്യമൊന്നുമില്ല. എന്നാലും രാഷ്ട്രീയമല്ലേ, പൊതുപ്രവർത്തനവും മറ്റ് കാര്യങ്ങളുമായി തീർച്ചയായിട്ടും വളരെ ജനങ്ങളുടെ മുൻപന്തിയിൽ നിന്നുകൊണ്ടിരുന്ന ഒരു മനുഷ്യൻ്റെ മരണശേഷം ഇത്തരം ചർച്ചകൾക്ക് വലിയ പ്രസക്തിയില്ല എങ്കിൽ പോലും പാർലമെൻ്ററി ജനാധിപത്യ സംവിധാനത്തിൽ തെരഞ്ഞെടുപ്പ് എന്നത് അനിവാര്യമായതുകൊണ്ടും ആ ഘടകം തീർച്ചയായിട്ടും ജനങ്ങൾക്ക് വേണ്ടി നടപ്പിലാക്കണം എന്നതുകൊണ്ടും മാത്രമാണ് ഇത്തരം വിഷയങ്ങൾ ഒരു വേള മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നത് എന്നാണ് മനസ്സിലാവുന്നത്.